ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു നിഷ റോസ് കിച്ചൺ. കുട്ടികൾക്കുള്ള ഒരു ഒറ്റമൂലി മരുന്നുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ചുമയും കഫക്കെട്ടും വരുമ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് ഈ മരുന്ന്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒറ്റമൂലി മരുന്ന് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഔഷധ സസ്യമാണ് തുളസി. ഈ തുളസി രണ്ട് തരമുണ്ട്. ഒന്ന് തുളസി, രണ്ട് കൃഷ്ണ തുളസി. അതിൽ കൃഷ്ണ തുളസിയുടെ ഇലയാണ് ഞാൻ മരുന്നിനായിട്ട് എടുക്കുന്നത്. ഇതാണ് കൃഷ്ണ തുളസി. ഇതിൽ നിന്ന് ഇതിൻ്റെ ഇലയാണ് ഞാൻ ഈ മരുന്നിനായിട്ട് ഉപയോഗിക്കുന്നത്. കുട്ടികൾക്ക് ചുമയ്ക്കുള്ള ഈ ഒറ്റമൂലി എങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് കൃഷ്ണ തുളസി ഇലയാണ്. ഞാനിത് ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് വറചട്ടിയിലിട്ട് വറുത്ത് പൊടിച്ച് വേണം എടുക്കാൻ. അത് ഞാൻ എങ്ങനെയാണെന്ന് ചെയ്ത് കാണിച്ചു തരാം. 2 കട്ട കൽക്കണ്ടം, 1.5 ചെറുനാരങ്ങ, ഇത് ഈ സൈസ് 9 ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണിത്. കുരുമുളക് പൊടി അത് സ്വല്പം, ഇത്ര ആവശ്യമേ ഉള്ളൂ. ചുക്കും അതുപോലെ തന്നെ അത് പൊടിച്ച് എടുക്കണം. അതൊരു നുള്ള് ആവശ്യമുള്ളൂ. ഇത്രയുമാണ് ഇതിൻ്റെ ചേരുവകൾ. ഞാനിത് വറുത്ത് പൊടിച്ച് എടുത്തുകൊണ്ട് വരാം. ഞാൻ സ്റ്റൗ ഓണാക്കി ഒരു മൺചട്ടി സ്റ്റൗവിന്മേൽ വെച്ച് തുളസിയിൽ ഞാൻ അങ്ങോട്ടിട്ട് ഇതാണ്ട് ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഇത് വറുത്തെടുക്കുന്നത്. ഇതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കണമെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഒരു നോൺ സ്റ്റിക്ക് പാനോ എന്തെങ്കിലും വെച്ച് ഇതിങ്ങനെ വറുത്തെടുത്താൽ മതി. പൊടിയുന്ന പരുവത്തിലാവുമ്പോൾ അത് പാകമാകും. തുളസിയില ഏകദേശം പരുവായി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ആ ചട്ടിയുടെ ചൂടിലിരുന്നത് മൊരിഞ്ഞു വന്നത്. അത് കഴിയുമ്പോൾ നമുക്കിത് പൊടിച്ചെടുക്കണം. കൃഷ്ണ തുളസിയില വറചട്ടിയിലിട്ട് വറുത്ത് പൊടിക്കുന്ന ഇങ്ങനെ പൊടിച്ചാൽ മതി. മിക്സിയിലിട്ട് പൊടിക്കേണ്ടത്. വറന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞോളും. അതിങ്ങനെ പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് ഈ മരുന്ന് കൂട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു പാത്രം എടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് 1.5 മുറി ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തുളസിയില ഇട്ട് കൊടുക്കുന്നു. ചെറിയ ഉള്ളി ഇടാം. കൽക്കണ്ടം പൊടിച്ചത് നമുക്ക് നല്ലപോലെ ഇത് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് തന്നെ എടുത്തേക്കുന്ന കുരുമുളക് പൊടി ഇങ്ങനെ ഒരു നുള്ളിട്ടാൽ മതി. അതുപോലെ തന്നെ ചുക്കുപൊടി. അത് നല്ലപോലെ മിക്സ് ആക്കുക. നന്നായിട്ട് ഞാൻ മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി മൂടി വയ്ക്കാം. അടുത്ത ദിവസം ഇതേ സമയത്ത് നമുക്കിതെടുത്ത് ഇതിൻ്റെ നീരെടുക്കാം. ഇന്നലെ രാവിലെ 10 മണിക്ക് ഈ മരുന്ന് കൂട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇന്നിപ്പോൾ രാവിലെ 10 മണി സമയം ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം ആയിട്ടുണ്ട്. നമുക്ക് എടുത്തു നോക്കാം. ഇനി നമുക്ക് ഈ മരുന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ മരുന്ന് ഞാൻ ഫിൽട്ടർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് നല്ല ചുമയുള്ളപ്പോൾ ഈ സ്പൂണിന് ഈ സ്പൂണ് ഇതിൽ 1/2 സ്പൂൺ വീതം, അര ടേബിൾ സ്പൂൺ വീതം രാവിലെയും 1/2 ടേബിൾ സ്പൂൺ വീതം വൈകുന്നേരവും കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ ഞാൻ വേറൊരു ഒറ്റമൂലിയുമായി വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. താങ്ക് യു.